ഹായ്, നമസ്കാരം. ഞാൻ ഷാൻ. നമ്മൾ വീട് പണിയുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ സീരീസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കിണർ പണിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. നമ്മളുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് വീടിൻ്റെ ഫൗണ്ടേഷനും തറവണിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളുടെ ആ പ്ലോട്ടിനെ ഒന്ന് റെഡിയാക്കുക എന്ന് പറയുന്ന ഒരു പണിയുണ്ടല്ലോ, അത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്നാൽ പിന്നെ സമയം കളയണ്ട, ലെറ്റ്സ് മൂവ് ടു ദ റിയൽ സ്റ്റോറി. ഹിയർ വി ഗോ. ഹൈ ഫ്രണ്ട്സ്, നമ്മൾ വീടിനെ പ്ലോട്ട് ക്ലിയർ ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫൗണ്ടേഷനൊക്കെ ചെയ്യുന്നതിന് മുന്നേ, സെറ്റ് ഔട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് പ്ലോട്ട് ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ പ്ലോട്ട് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതിരുകൾ, ബൗണ്ടറികൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതിര് തർക്കം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ നമ്മൾ അതിരുകൾ ക്ലിയർ ചെയ്യുക. അപ്പോൾ സാധാരണ ഈ അതിര് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ബൗണ്ടറി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നാല് മൂലകളിൽ സർവേ കല്ല് കുഴിച്ചിടുന്ന ഒരു ശീലമുണ്ട്. ഈ സർവേ കല്ല്, ഇതിന് ഈ പേര് തന്നെയാണ് എല്ലായിടത്തും പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ എന്തായാലും സർവേ കല്ലെന്നാണ് പറയുന്നത്. സർവേ കല്ല് കുഴിച്ചിടുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ സർവേ കല്ലിന് സാധാരണ ഒരു 4-5 ഇഞ്ചൊക്കെ വീതിയും ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ മുകൾ ഭാഗത്ത്, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു 4-5 ഇഞ്ച് വീതി നീളമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്ല് കുഴിച്ചിട്ടതിന് കുറച്ച് ശേഷം കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ കല്ലിൻ്റെ അപ്പുറമാണോ അതിര്, ഇപ്പുറമാണോ അതിര്, അത് പകുതി അവർക്കാണോ പകുതി ഇവർക്കാണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു തർക്കം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ കല്ല് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പൊതുവെ പറയുന്നു. ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന മറ്റു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വാർക്ക കമ്പിയിൽ, നമ്മൾ വാർക്കയ്ക്ക് ഉപയോഗിക്കുന്ന കമ്പി, ആ കമ്പി നമ്മുടെ സ്ഥലത്തിൻ്റെ 4 കോർണറിൽ കുഴിച്ചിടാൻ പറ്റും. അപ്പോൾ ഒരു കുറച്ച് പ്രൈമറൊക്കെ അടിച്ചതിന് ശേഷം ഒരു 12 mm വണ്ണമൊക്കെ ഉള്ള, അതിന് മുകളിൽ വണ്ണമുള്ള ഒരു കമ്പി 4 സ്ഥലത്തും 4 കോർണറിലും കുഴിച്ച് മണ്ണിൻ്റെ അടിയിലേക്ക് മാക്സിമം അടിച്ച് താഴ്ത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ സർവേക്കാല കുഴിച്ചിടുമ്പോഴുള്ള ആ പ്രശ്നം ഉണ്ടാവുകയില്ല. എന്നാൽ ഈ കമ്പി അവിടെ ഒരു അതിരായി നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു സംശയം തോന്നും, അത് കുറച്ച് കഴിയുമ്പോൾ തുരുമ്പെടുത്ത് പോവില്ലേ എന്നൊക്കെ. പക്ഷേ അങ്ങനെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോവില്ല എന്ന് മാത്രമല്ല, ഇത് നമുക്ക് ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഒന്ന് പറിച്ചെടുക്കണമെങ്കിൽ തന്നെ ഇത് ഇറ്റ്സ് വെരി ഡിഫിക്കൽട്ട്. അങ്ങനെ ഈസി ആയിട്ട് മണ്ണിൻ്റെ അടിയിൽ നിന്നും പറിച്ചെടുക്കാൻ പറ്റില്ല. അതുപോലെ പെട്ടെന്നൊന്നും തുരുമ്പെടുത്ത് പോവില്ല. കുറേ കാലത്തേക്ക്, കുറേ വർഷങ്ങളിലേക്ക് തന്നെ ഈ കമ്പി അവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പ്രൈമറും കൂടി അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലൈഫ് കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഒരിക്കലും പോകരുതെന്നൊക്കെ ആണെങ്കിൽ സർവേ കല്ല് കുഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്ന് മാത്രം. അപ്പോൾ ഇത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അതിരുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളുടെ പ്ലോട്ട് ലെവൽ ചെയ്യണം. അതായത് സെറ്റ് ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി, സെറ്റിംഗ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ പ്ലോട്ടിനെ ലെവൽ ചെയ്യണം. അപ്പോൾ ഈ ലെവൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, നമ്മളുടെ പ്ലോട്ടിൻ്റെ തൊട്ട് മുമ്പിലൂടെ പോകുന്ന റോഡ് പല രീതിയിലുള്ള റോഡുകളായിരിക്കാം. ടാറിട്ട റോഡായിരിക്കാം, കോൺക്രീറ്റ് ചെയ്ത റോഡായിരിക്കാം, അല്ലെങ്കിൽ മൺ റോഡായിരിക്കാം. എന്തായിരുന്നാലും ഈ റോഡ് ലെവലിനേക്കാൾ നല്ല രീതിയിൽ ഉയർന്നിരിക്കണം നമ്മുടെ പ്ലോട്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഈ റോഡിലൂടെ പോകുന്ന വെള്ളമൊക്കെ നമ്മളുടെ പ്ലോട്ടിലേക്ക് ഒഴുകി വരാനുള്ള സാഹചര്യം ഉണ്ടാകാത്ത രീതിയിൽ, നല്ല രീതിയിൽ എത്രമാത്രം ഉയർത്തി വയ്ക്കാൻ പറ്റുമോ അത്രമാത്രം ഉയർത്തി വയ്ക്കുവാണെങ്കിൽ ഈ പറഞ്ഞ വെള്ളത്തിൻ്റെ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, റോഡിനേക്കാൾ എപ്പോഴും നമ്മളുടെ പ്ലോട്ടും വീടും ഉയർന്നിരിക്കുന്നതാണ് കാണാനും ഭംഗി. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ റോഡിനേക്കാൾ നമ്മളൊരു 4-5 ഇഞ്ചൊക്കെ മാത്രം ഉയർത്തിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഈ റോഡിൽ വരാൻ സാധ്യതയുള്ള ചേഞ്ചുകളെ കൂടി നമ്മൾ മുന്നിൽ കണ്ടിട്ട് വേണം ചെയ്യാൻ. എന്ന് വെച്ചാൽ ഇപ്പോൾ റോഡിൽ കോൺക്രീറ്റ് ചെയ്യുകയോ ടാറ് ചെയ്യുകയോ അല്ലെങ്കിൽ ടൈല് വിരിക്കുകയോ ഒക്കെ ചെയ്യാവുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ റോഡ് ഇപ്പോൾ നമ്മൾ കാണുന്നതിനേക്കാൾ ചിലപ്പോൾ 4-5 ഇഞ്ചോ 6 ഇഞ്ചോ അതിനേക്കാൾ കൂടുതലോ ചിലപ്പോൾ ഉയർന്നു എന്നിരിക്കാം. അതൊരു കൃത്യം ഒരു ചെറിയ വ്യത്യാസത്തിൽ പ്ലോട്ട് ക്ലിയർ ചെയ്യാതെ അത്യാവശ്യം നല്ല ഹൈറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും ഹൈറ്റ് മാക്സിമം ചെയ്ത്, അതായത് പിന്നീട് റോഡിൽ ഉയരങ്ങൾ കൂടിയാലും നമ്മളുടെ പ്ലോട്ടിൻ്റെക്കാളും മുകളിൽ റോഡ് വരാത്ത രീതിയിൽ മാക്സിമം ഹൈറ്റ് കൂട്ടി നമ്മളുടെ പ്ലോട്ട് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, ഈ നമ്മളെ പ്ലോട്ട് ലെവൽ ചെയ്യാനൊക്കെ ആയിട്ട് പല ആളുകളും മണ്ണ് കിട്ടാനുള്ള പാടുകൊണ്ടോ ഒക്കെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും വീടുകളിൽ നിന്ന് കിട്ടിയ വേസ്റ്റോ അല്ലെങ്കിൽ ടൈലുകൾ പൊട്ടിയതിൻ്റെ വേസ്റ്റോ
അല്ലെങ്കിൽ മറ്റ് വീടുകൾ പണിതതിൻ്റെ എന്തെങ്കിലും സിമെൻറ്റിൻ്റെ കട്ടകളുടെ വേസ്റ്റോ ഇങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഫില്ല് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ പാറപ്പൊടിയോ ഒക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ലെവൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. എപ്പോഴും നമ്മളുടെ പ്ലോട്ട് ലെവൽ ചെയ്യാനായിട്ട് മണ്ണ് മാത്രം, അതും നല്ല മണ്ണ് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാളെ നമ്മൾ വീട് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ മുറ്റത്ത് എന്തെങ്കിലും ചെടികളോ മരങ്ങളോ ഒക്കെ നട്ടുപിടിപ്പിക്കാൻ നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും പ്രശ്നമുള്ള കാര്യം സംഭവിക്കുന്നത്. അതായത് മണ്ണ് നല്ലതല്ലെങ്കിൽ, അല്ലെങ്കിൽ ടൈലിൻ്റെ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളും അല്ലെങ്കിൽ കല്ലുകളുടെ വേസ്റ്റും അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടി നടാനോ മരം നടാനോ വേണ്ടിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു കുഴി കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇത് ചെറിയ കുഴി എടുത്ത് നട്ടാൽ പോലും അത് നല്ല രീതിയിൽ വളരാനുള്ള സാഹചര്യം ഇല്ലാണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നല്ല മണ്ണിട്ട് ഇത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ചെടിയും മരങ്ങളും ഒന്നും നടാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പോലും, ഇനി മുറ്റത്ത് ടൈല് ഒന്നും ഇടുന്നില്ല, അവിടെ എവിടെയെങ്കിലും പുല്ലൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഈ പുല്ല് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കിയാൽ പോലും ഇത്തരം എന്തെങ്കിലും ടൈൽ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്ലോട്ട് ലെവൽ ചെയ്യുന്ന സമയത്ത് നല്ല മണ്ണ് മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പ്ലോട്ടിന് ചുറ്റുമുള്ള ഭാഗം നമുക്ക് കെട്ടിയെടുക്കുക. അതായത് കല്ലുകൊണ്ടൊക്കെ കെട്ടി നമുക്ക് നല്ല ക്ലിയർ ചെയ്തതിന് ശേഷം വീട് പണി തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. ചില ആളുകളൊക്കെ സൈഡൊക്കെ നമുക്ക് പിന്നീട് കെട്ടാം, ഇപ്പോൾ വീട് പണി നടക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് പകരം ആദ്യമേ തന്നെ പ്ലോട്ടിൻ്റെ നാല് സൈഡുകൾ അതിലൊക്കെ ക്ലിയർ ചെയ്ത് കല്ല് കെട്ടാനാണെങ്കിൽ കല്ല് കെട്ടി, അല്ലെങ്കിൽ കട്ട കെട്ടാനാണെങ്കിൽ കട്ട കെട്ടി ക്ലിയർ ചെയ്ത് അതിൻ്റെ മുകളിൽ, ഇപ്പോൾ കല്ലൊക്കെ വെച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുകളിലേക്ക് മതിൽ കെട്ടാൻ പാകത്തിന്, ഏത് ഹൈറ്റിലാണ് നമ്മളിനി മതിൽ കെട്ടാൻ ഉദ്ദേശിക്കുന്നത്, എവിടെ തൊട്ടാണ് നമ്മൾ മതിൽ കെട്ടാൻ ഉദ്ദേശിക്കുന്നത്, ആ മുറ്റത്തിൻ്റെ ലെവലൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ഈ സൈഡ് കെട്ടി, നമുക്ക് പിന്നെയുള്ള പണി എന്ന് പറയുന്നത് വീട് പണി കഴിഞ്ഞതിന് ശേഷം മതിൽ കെട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ കെട്ടി അതിൻ്റെ മുകളിൽ കമ്പിയൊക്കെ ഉപയോഗിച്ച് ഒരു ബെൽറ്റും കൂടി വാർത്ത് ക്ലിയർ ചെയ്തിട്ടതിന് ശേഷം മാത്രം വീട് പണി ചെയ്യാൻ തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അവിടെ കല്ല് കെട്ടുന്ന കാര്യം പറഞ്ഞ സമയത്ത് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ നമ്മൾക്ക് ചെറിയ പ്ലോട്ടുകളൊക്കെ ആണെങ്കിൽ 5 സെൻറ്റിൻ്റെയും 10 സെൻറ്റിൻ്റെയൊക്കെ ചെറിയ പ്ലോട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ നമ്മൾ കല്ല് കെട്ടാൻ പോയി കഴിഞ്ഞാൽ ഒരു ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു 1.5 അടി വീതിയിലെങ്കിലും കല്ല് കെട്ടേണ്ടി വരും. 1.5 എന്ന് പറഞ്ഞാൽ ഒരു 1.5-2 അടിയെങ്കിലും വീതി കല്ല് കെട്ടിന് വരും. അപ്പോൾ അത്തരം സമയത്ത് നമുക്ക് നമ്മുടെ സ്ഥലം ലാഭിക്കാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാം. അപ്പോൾ സൈഡ് ഒരുപാട് ഹൈറ്റ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കോൺക്രീറ്റ് ചെയ്യാം. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കല്ലുകൊണ്ട് കെട്ടുന്നതിനേക്കാൾ ഒരു കുറച്ച് ക്യാഷൊക്കെ കൂടുതലാവും. എന്നാലും ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്ഥലം വേസ്റ്റ് ആവുമെന്ന് കുറയ്ക്കാൻ പറ്റും. വേസ്റ്റ് ആവുക ഇൻ ദ സെൻസ്, നമ്മൾ ഈ കല്ലുകൊണ്ട് 2 അടി വീതിയിലൊക്കെ കെട്ടിക്കഴിഞ്ഞ് വീട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ മുറ്റം ഉണ്ടാവില്ല. പിന്നീട് അതിൻ്റെ സൈഡിൽ നമ്മൾ എന്തെങ്കിലും ചെടികളോ മരങ്ങളൊക്കെ ആദ്യം പറഞ്ഞ പോലെ വെച്ച് പിടിപ്പിക്കാൻ നോക്കുമ്പോൾ ഈ 2 അടി കെട്ട് ഇങ്ങനെ തള്ളിക്കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു ചെറിയ ചെറിയ എന്തെങ്കിലും ചെടികൾ പോലും വെച്ച് പിടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുവാണെങ്കിൽ അതിന് ഇത്രയും വീതി വരില്ല, ചെറിയ വീതി കൊടുത്താൽ മതി. അപ്പോൾ ഈ ചെറിയ വീതി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് മണ്ണായിരിക്കും, അവിടെ നമുക്ക് ചെറിയ ചെറിയ ചെടികളൊക്കെ നടാനും ഇനി എന്തെങ്കിലും ചെറിയ പച്ചക്കൃഷി ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുമുള്ള ഒരു സ്ഥലം കിട്ടും. അതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഒരു സാധ്യതയും കൂടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. കല്ല് കെട്ടൽ ഒഴിവാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ ആണ് ഇത്തരം സാഹചര്യങ്ങളിൽ നല്ലത്. ഇത്രയും കാര്യങ്ങളാണ് ഒരു പക്ഷേ ഒരു വീടിന് വേണ്ടിയിട്ട് അതിൻ്റെ തറപണി തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പ്ലോട്ട് ക്ലിയർ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുകൂടാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം ഇതിൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട്. വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതുകൂടി വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് അറിയിക്കുക. ഞാൻ എന്നും പറയുന്ന പോലെ ഞാനൊരു എഞ്ചിനീയറല്ല, എക്സ്പേർട്ടല്ല, വീട് പണിതപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസിൽ നിന്ന് ഉള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. നിങ്ങൾക്കതൊരു യൂസ് ആവുകയാണെങ്കിൽ ഞാൻ ഹാപ്പി. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ. ബൈ ഫ്രം SP Junction. താങ്ക് യു.